നമ്മളിന്ന് എൻ്റെ നാടിൻ്റെ തന്നെ വീഡിയോ എടുക്കാൻ പോവാണ്. കെണിയമ്മേലത്തെ ആൾക്കാർ ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു മേലെ പാടിയിലേനു കേട്ടോ ജീവിച്ചിനൊക്കെ. അപ്പം നമ്മൾ ജസ്റ്റ് വെറുതെ ഈ ഒരു ചായത്തോട്ടം കാണാൻ വേണ്ടി വെറുതെ ഇങ്ങനെ വന്നാൽ ആ പാടിയിലൊക്കെ ഇപ്പോഴും കുറേ ആൾക്കാർ താമസിക്കണ്ടേ. ഇവിടെ പണിയെടുക്കണ കുറേ ആൾക്കാരും ഇപ്പോഴും ആ പാടി തന്നെ താമസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓലയ്ക്കൊന്ന് പോയി കണ്ടിട്ട് കെണിയമ്മേലിൻ്റെ കുറച്ച് ചരിത്രങ്ങളൊക്കെ വലുതും ചോദിച്ചു നോക്കാം. ഈ 4 മൈൽസ് പാടന്തര കെനിയാമ്പയിൽ ഒക്കെ ഈ ആലിമീശ്വരിപ്പാടിയിൽ നിന്ന് പോകുന്ന ആൾക്കാരാണ്. എല്ലാം ഇവിടെ പെറ്റുവളന്ന് ഈ മദർസ്പാടിയിൽ മട്ടത്തപ്പാടിയിലൊക്കെ പെറ്റുവളന്നാണ്. അഹമ്മദാക്കാൻ്റെ ചെറുക്കന്മാർ, മോയിൻകാക്കാൻ്റെ ചെറുക്കന്മാർ, കുഞ്ഞാക്കാൻ്റെ കുട്ടികൾ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് പെറ്റുവളന്ന് പോയതാണ്. താരിക്കാരൻ്റെ മക്കൾ. കെണിയമ്പയിൽ ഏകദേശം 80% കെനിയാമ്പയിൽ 80%ഉം ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ അവിടെ ഉള്ളതാണ്. ഈ കുട്ടികളും ഇവിടെ കെനിയാമ്പയിലുള്ള ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെ അവിടെ പഠിച്ച ആൾക്കാരാണ്. ഇപ്പോൾ ഒരു 4-5 കൊല്ലമായിട്ടാണ് കെനിയാമ്പയിലും പള്ളി മദ്രസും വന്നപ്പോൾ എല്ലാ കുട്ടികളും മദ്രസയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. നിങ്ങളിപ്പോഴും ഇവിടെ തന്നെ അല്ലേ? ഞാനിപ്പോഴും ആലിമീശ്വരിപ്പാടിയിലാണ്. അവിടെ മദ്രസിൻ്റെ പ്രസിഡൻ്റാണ്. ഇപ്പോൾ ഞങ്ങൾക്കാണ് കുട്ടികളില്ല, ഒരു വരുമാനമില്ല, ഒന്നുമില്ല. ഞങ്ങളൊരു മദ്രസായിട്ട് അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ എത്ര കുടുംബമുണ്ട് ഇപ്പോൾ അവിടെ? ഇപ്പോൾ അവിടെ കുടുംബം 20 കുടുംബമുണ്ട്. അത്ര ഉള്ളൂ? 20 കുടുംബമുണ്ട്. അതിലൊക്കെ വാടകക്കാരാണ്. ഒക്കെ പാവങ്ങൾ വാടകക്കാർ വന്ന് കുടിക്കുകയാണ് ഇപ്പോൾ ഒക്കെ. പറമ്പണ്ടിയിൽ 6 കുടുംബമുള്ളൂ. ഞങ്ങൾക്കിപ്പോൾ മൂല്യന്മാർക്ക് ശമ്പളം കൊടുക്കാനുമില്ല. എല്ലാവരും കൂടി കെണിയാമ്പയിലേക്ക് പോകുന്നു. ഇപ്പോൾ വലിയ വലിയ പോറേങ്കാരൊക്കെ ഇവിടുന്ന് പോയ ആൾക്കാരാണ്. പാടിയിൽ നിന്ന് പോയ ആൾക്കാരാണ്. ഏകദേശം ആൾക്കാരൊക്കെ പാടന്തരയിൽ ഇല്ല, പാണ്ഡം ബസീർ, ഇവരൊക്കെ ഇവിടുന്ന് പോയ ആൾക്കാരാണ്. അവിടുത്തെ വലിയ കുട്ടികളൊക്കെ വന്നിട്ട് പഠിച്ചത് അവിടെയാണ്. ഇപ്പോൾ വലിയ വലിയ ചെക്കന്മാരൊക്കെ അവിടുന്ന് പഠിച്ചു വരാം. നമുക്ക് ആ മദ്രസ ഒന്ന് ശരിയാക്കാനാണ് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു ഇത് ചെയ്തില്ല. നമുക്ക് ആ മദ്രസിൻ്റെ ആകെ പൊളിഞ്ഞു പോകണ്ടി. അപ്പോൾ ഒരു വരുമാനമില്ല. ശമ്പളം മർക്കസ് കൊടുക്കും, മൂല്യർക്കില്ലത്. പിന്നെ ഈ ആൾക്കാരൊന്നും കിട്ടാൻ വയ്യില്ല. അപ്പോൾ കിട്ടിയാലും അത് തുറന്നു. രണ്ടാമത് തുറന്നു. ഇപ്പോൾ തുറന്നു. നമ്മളെ പാടിക്ക് ഒരു ദിവസം നിൽക്കാൻ വേണ്ടി വരുന്നുണ്ട്. ആയിക്കോട്ടെ. ഞാൻ ഇവിടെ ഒരു സംഭവം കണ്ടേ, കാണിച്ചു തരാം. അത് കണ്ടോ? അത് പുലിൻ്റെ അവിടെയൊക്കെ ഉണ്ട്. പുലിൻ്റെ കാൽപ്പാടാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഈ ബൈക്ക് കുറേ ഉണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് അവിടുത്തെ വാച്ചർമാരെ വിളിച്ച് ചോദിച്ചു നോക്കി സംഭവം അത് പുലിൻ്റെ തന്നെയാണോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. സംഭവം പുലിൻ്റെ കാൽപ്പാടാണല്ലോ. നമ്മളിതിലെങ്ങനെ പോയോക്കാം. ഇതിലെങ്ങനെ പോയാലും നമുക്ക് കെണിയമ്പലിൻ്റെ ഒരു ഭാഗം കാണാൻ പറ്റും. ഇതിൽ മൊത്തം ഉണ്ട് കേട്ടോ. കണ്ടോ? പുലിൻ്റെ ഏരിയ ഉണ്ട്. ബാക്കിൽ ചപ്പ് പണിക്കാരും വാച്ചർമാരൊക്കെ ഉള്ള ധൈര്യത്തിലാട്ടോ ഞാൻ ഇതിലെങ്ങനെ പോണേ. കണ്ടില്ല, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ബൈക്ക് ചളിയായതുകൊണ്ട് 1-2 അല്ലേ നോക്കി. പുലിൻ്റെ ഉണ്ട്, വേറെ കുറേ ഉണ്ട്. സംഭവം ഓല് പറഞ്ഞ പുലിൻ്റെ ആണെന്ന് തന്നെ കേട്ടോ. അത് ഫുട് പ്രിൻ്റ് കണ്ടിട്ട് നോക്കി നോക്കി. നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റിൽ പറയും പുലിൻ്റെ ആണോ അതോ വേറെ എന്തിൻ്റെയെങ്കിലും ആണോ. ഈ ഒരു ഭാഗത്ത് രാത്രിയൊക്കെ പുലിനെ കണ്ടിക്കണം, കുറേ ആൾക്കാർ കണ്ടിക്കണം. നമ്മളെ കെണിയാമ്പയിൽ തന്നെ രാത്രി ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 8:30-9 മണി ടൈമിൽ വരെ പുലിനെ കണ്ടിക്കണം. ആന പിന്നെ നമ്മൾ ഇവിടുത്തെ ആയി, അത് പിന്നെ സ്ഥിരം കാണുന്നത് കൊണ്ട് പിന്നെ ആൾക്കാർക്ക് അല്ല കാണുമ്പോൾ പേടിയാവുണ്ട്.
ഇതൊക്കെ എന്താണാവും? ആന പിന്നെയും പേടിച്ചല്ല എന്ന് പറഞ്ഞാൽ കൃഷിക്കാർക്ക് പേടി തന്നെയാണ്. അതുപോലെ ഇത് മൊത്തം നാശമാക്കും. എന്ത് കൃഷിയാണെങ്കിലും അത് മൊത്തം നാശമാക്കും. പുലിനെയാണ് സംഭവം പേടിച്ചേണ്ടത്. പുലി കൃഷിയൊന്നും കാട്ടൂല, പക്ഷെ നമ്മളാണ്ട് ശരിയാക്കും. അത് കാണാണ്ടോ പാടന്തറ, ആലവേൽ ഒക്കെ ആ ഭാഗങ്ങളാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വന്നാൽ ഈ കാണുന്ന ഭാഗങ്ങളാണ് കെണിയംവയൽ. കണ്ടില്ല, ഫുള്ള് കൃഷിയാണ്. പാടന്തറയിൽ നിന്ന് രണ്ട് സൈഡിക്കും ഫുൾ ഭാഗം കൃഷികളാണ്. വായ ഉണ്ട് മെയിനായിട്ട്. കണ്ടോ, ഈ കാണുന്ന ഭാഗമാണ് ചെറിയൊരു ഗ്രാമമാണ് നമ്മളെ കെണിയംവയൽ. ഇങ്ങനെ വന്നാൽ നമുക്ക് നമ്മളെ ടവർ കാണാൻ പറ്റും. അവിടെ ആയിട്ട് നമ്മളെ കെണിയംവയൽ ടവർ ഇല്ലത് BSNL ടവറാണ് സംഭവം. ടവറെന്ന് പറയാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. റേഞ്ച് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവുള്ളൂ. അത് നെറ്റ് തീരെ കിട്ടില്ല. എന്താ സംഭവം അറിയില്ല. കാക്ക് പറഞ്ഞില്ലേ എന്താ പാടി മേലെ പാടിയിലാണ് ഇപ്പോഴും പോലും നിൽക്കുന്നത്. ആ പറഞ്ഞ മേലത്തെ പാടിയിൽ നമുക്കൊരു ദിവസം എന്തായാലും ആ പാടിയും കാര്യങ്ങളൊക്കെ കാണിച്ചാലാവും. അവിടെ പോയിട്ട് അവിടെ ഓരോ കൂടി തന്നെ ഒരു ദിവസം നിൽക്കണം. അപ്പം ആ ഭാഗങ്ങളൊക്കെ നമുക്ക് അന്ന് ഷൂട്ട് ചെയ്യാം. ഇന്ന് ജസ്റ്റ് ഇനി നേരെ കെണിയംവയൽ ക്ലബിൻ്റെ ചെറിയൊരു ചരിത്രം കാണും. സൗണ്ട് വയ്ക്കില്ല. ഇത് ഞങ്ങളുടെ നാട്ടിലത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ കേട്ടോ. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലെ വെള്ളച്ചാട്ടം. കുറേ കാലത്തോളമായി, ഇത് വർഷങ്ങളോളമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇതുവരെ റോഡ് പണിയോ വേണ്ട കാര്യങ്ങളൊന്നും ആരും ചെയ്തു തരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അടുത്തൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാൻ മാത്രം. ഒന്ന് എത്ര നമ്മളിനി നമ്മളെ ഗ്രൗണ്ടും ക്ലബ്ബൊക്കെ കാണാൻ വേണ്ടി പോകണേ. ഇത് നമ്മളെ തുണക്കാരൻ്റെ കടയാണ്. നമുക്ക് ക്ലബ്ബൊന്നുമില്ല, നമ്മളെ സിയാബാക്കാൻ്റെ കടയിലാണ് നമ്മളെ കപ്പാളൊക്കെ വെച്ചിരിക്കുന്നത്. അതാണ് നമ്മളെ ക്ലബ്ബ്. പോയേക്കാം അവിടെ ആരൊക്കെ ഇല്ലെന്ന്. ഇതുണ്ടോ നമ്മളെ ക്ലബ്ബ്. നമ്മളെ നാട്ടിലെ ഇതാണ് നേരത്തെ പറഞ്ഞ സിയാബാക്കാൻ്റെ കട. ഇവിടെയാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ട്രോഫിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അത്രയും ട്രോഫികൾ നമ്മൾ കളിച്ചുണ്ടാക്കിയതാണ്. ഫസ്റ്റ് ടൈമിൽ നമ്മൾ പുറത്തുനിന്ന് കുറച്ച് ചെക്കന്മാരൊക്കെ വെച്ച്, നമ്മൾ ചെക്കന്മാരുണ്ടായിരുന്നു പക്ഷെ ഫില്ലാകാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് കുറച്ച് 2-3 പ്ലേയേഴ്സിനെ വെച്ച് കളിച്ച് കപ്പെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഫുള്ള് നമ്മളെ ടീം സെറ്റായിട്ട് നമ്മൾ ചെക്കന്മാർ കപ്പെടുത്ത ഇതാണിത്. 5സിലും 7സിലും ശരി, എവിടെ പോയി അന്വേഷിച്ചാലും നമ്മുടെ ടീമിനെ KFC കെണിയംവയൽ എന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ടാവില്ല ഈ നീലഗിരിയിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനിയൊരു കെണിയംവയലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത്രയും ട്രോഫികൾ വാങ്ങിച്ചിട്ടുള്ളത് നമുക്ക് ക്ലബില്ല, രണ്ടാമത്തെ ഒരു ഗ്രൗണ്ടില്ല. മെയിൻ അതാണ്. നിങ്ങൾ നീച്ചാവും കഴിഞ്ഞാൽ അത് മട കിട്ടണ്ടേന്ന്. ഇതൊരു വ്ളോഗാണ്. നമ്മുടെ നാട്ടിലൊരു പൂർവ്വകാല ഓർമ്മക്കും വേണ്ടിയിട്ട് നമ്മളെ മാമ ഉണ്ടാക്കി വെച്ചാട്ടത് ഇത്.
കയറി നോക്കിക്കോളൂ. അത് ഞങ്ങൾ ഇനി പഞ്ചായത്ത് ഇലക്ഷൻ്റെ മാത്രം തുറക്കുള്ളൂ. എಲ್ಲಿ നിൽക്കൽ നിങ്ങളിപ്പോ? ഞാൻ പോട്ടെ. ഇത് കെണിയമ്പയിലെ ജുമാ മസ്ജിദ് കേട്ടോ. ഇത് ഇവിടുത്തെ മദ്രസ, ദാറുൽ ഹുദ മദ്രസ. ഇതൊക്കെ നമ്മളെ പണ്ടത്തെ ഗ്രൗണ്ട്. ഇവിടെയൊക്കെ കളിച്ചത്. എന്റെ കൈ ഇവിടുന്ന് വെച്ചാ എല്ലാവരും നമ്മൾ കെണിയമ്പയിൽ കളി പഠിച്ച സ്ഥലമാണിത്. ഇത് വേനൽക്കാലം ആകുമ്പോൾ മാത്രമേ ഇവിടെ കളി നടന്നിരുന്നുള്ളൂ. മഴക്കാലം ആകുമ്പോൾ അതേപോലെ ഫുള്ള് ചളിയും വെള്ളവും. നമ്മുടെ നാട്ടിലെ അമ്പലം കേട്ടോ, ഒന്ന് പോയേക്കാം. അമ്പലത്തിൻ്റെ പേരെന്താ കേട്ടോ? ഭഗവതി ക്ഷേത്രം. ഇതിലാണ് കയറാൻ പറ്റും നമുക്ക്? വേണ്ട, നാസറാക്ക, ഇത് നമ്മുടെ നാസറാക്കാൻ്റെ കട കേട്ടോ. ഒന്നുമില്ല, വെറുതെ ഇതിന് മേലെ നമ്മളെ ഗവൺമെൻറ് സ്കൂൾ, നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ പഠിച്ച സ്കൂള്. ഞാൻ 1ാം ക്ലാസ് മുതൽ 10th വരെ ഹൈസ്കൂൾ അവിടെ. ഇവിടെ ഒരു ബിൽഡിംഗ് ഇല്ലേ ആദ്യം? ഞങ്ങളുടെ നാട്ടിലെ ഗവൺമെൻറ് സ്കൂൾ കേട്ടോ. പുതിയ വന്നതാണ്. മേലത്തില്ലേ? തന്നെ നമുക്ക് ഇപ്പോൾ ഗ്രൗണ്ടൊക്കെ ഇതിൽ കുറേ അങ്ങോട്ട് പോകണം. ഇതിലെങ്ങനെ പോയിട്ട് ഏകദേശം ആദ്യത്തെ ഗ്രൗണ്ട് കൂടി ഉണ്ട്. സ്കൂൾ ഗ്രൗണ്ട് ഇതിൻ്റെ മേലുണ്ട്. അവിടെ കുറച്ച് കാലം കളിച്ചിരുന്നു. പിന്നെ അതിന് ശേഷം കർക്കപ്പാളി ഗ്രൗണ്ടിലേക്ക് ഇപ്പോൾ എല്ലാവരും കളി മാറ്റി. കണ്ടില്ലേ? ഇതിൽ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടെ കണ്ട കപ്പാളൊക്കെ വാരി കൂട്ടിയത്. എടാ ക്യാമറ ചെരിഞ്ഞു പോയി. അതിൽ കറക്റ്റ് ഇവൻ പ്ലെയർ ഇല്ലല്ലോ. ഓ പണ്ട് കളിച്ചല്ലേ? ഇല്ല, ഓൻ കളിച്ചാലേ ഇല്ലേനു. ഇതാണ് കേട്ടോ കറക്കപ്പാളിത്തെ ഗ്രൗണ്ട്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഓരോ നാടും നമുക്ക് ഇതേപോലെ എക്സ്പ്ലോർ ചെയ്യണം. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യും. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ആക്കി നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ആക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.